ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും എന്റെ വാൽക്കണ്ണാടിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഈസി ആയിട്ടും വളരെ സിമ്പിൾ ആയിട്ടും ഒരു സ്മോക്കി ഐസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. ഞാൻ അതിനിവിടെ ഉപയോഗിക്കുന്നത് ഐടെക്സ് ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിലാണ്. ഇതിന്റെ കൂടെ തന്നെ ഒരു ഷാർപ്പനർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഈസി ആയിട്ട് ഷാർപ്പൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്കിത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഐലിഡ്സ് അണ്ടർ ഐ ഈ ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു കൺസീലർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മേക്കപ്പ് സ്പഞ്ച് ഒന്നും ഉപയോഗിക്കുന്നില്ല, കൈ വെച്ച് തന്നെ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഐലൈനർ പെൻസിലാണല്ലോ ഉപയോഗിക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടി സ്മഡ്ജ് ആവാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കവറിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വിൻഡ് ഐലൈനറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കോമ്പാക്ട് പൗഡർ മാത്രമാണ് യൂസ് ചെയ്തത്, കാരണം അത് അങ്ങനെ സ്മഡ്ജ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമ്മൾ ഐലൈനർ പെൻസിൽ ഉപയോഗിക്കുമ്പോൾ സ്മഡ്ജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം. ലാക്മേയുടെ ഇൻസ്റ്റാ ലൈനർ വെച്ചിട്ട് വിംഗ് ലൈനർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഐക്കാർഡിൽ കൊടുക്കാൻ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കൊരു കോമ്പാക്ട് ഉപയോഗിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഐടെക്സ് ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിലാണ്. ശ്രദ്ധിക്കണം, ഐബ്രോ പെൻസിൽ അല്ല, ഐടെക് ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് ഐടെക്സ് ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിൽ. ഇതിൽ തന്നെ ഒരു ഷാർപ്പനർ ഒക്കെ വരുന്നുണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വാട്ടർ ലൈനിൽ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതുപോലെ മുകളില് മുകളിൽ വരയ്ക്കുന്നതുകൊണ്ട് കണ്ണിന് നല്ല വലിപ്പം തോന്നിക്കും. എന്റെ കണ്ണെന്നൊക്കെ പറയുമ്പോ ഒരുപാട് വലിയ കണ്ണല്ല, നീളമുള്ള കണ്ണാണ്. അപ്പൊ മുകളിലും കൂടി വരച്ചാൽ കുറച്ചും കൂടി വലിപ്പം ഉള്ളതുപോലെ തോന്നിക്കും. അതുപോലെ മുകളില് കണ്ണിങ്ങനെ സൈഡിലേക്കൊന്ന് വലിച്ചു പിടിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും വരയ്ക്കാൻ. ഐലൈനർ പെൻസിലൊക്കെ ആകുമ്പോൾ ഈസിലി അവൈലബിൾ ആണ്, എല്ലാ ഫാൻസി സ്റ്റോറിലും കിട്ടും. നന്നായിട്ട് വരയ്ക്കാനും പറ്റും. ഇത് നല്ല ക്രീമി ടെക്സ്ചർ ആണ്. സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ഐബ്രോ പെൻസിൽ പോലെ അത്ര കട്ടിക്കിരിക്കുന്ന ഒരു സംഭവം ഒന്നുമല്ല, നല്ല ക്രീമിയാണ്.
ഒറ്റ സ്ട്രോക്കിന് തന്നെ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. കണ്ടപ്പോ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് സ്മോക്കി ഐസ് ആക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ടൂൾസ് ഒന്നും ഉപയോഗിക്കുന്നില്ല, കൈ വെച്ച് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്മഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇയർബഡ്സ് ഉപയോഗിക്കുന്നതും നല്ലതാ, പക്ഷെ എനിക്ക് അതിൽ നിന്നും നല്ല ബ്ലെൻഡായിട്ട് വരുന്നത് ഇങ്ങനെ കൈ വെച്ച് ചെയ്യുമ്പോഴാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച് തന്നെ കാണിക്കുന്നത്. ഇനി ജസ്റ്റ് മുകളിലും കൂടിയും ചെയ്ത് കൊടുക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാം. എത്ര ഈസിയല്ലേ. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ ഇനി ഇത് സ്മഡ്ജായെന്ന് പോവില്ല, എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. നമ്മൾ കാലത്ത് ഓഫീസിലോ കോളേജിലോ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് പോയാലും വൈകുന്നേരം വരെയും ഇതിങ്ങനെ തന്നെ ഇരുന്നോളും. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഈ കോമ്പാക്ട് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം, അല്ലാതെ വേറെ ഒരു പ്രശ്നവും വരത്തില്ല. നല്ല അഫോർഡബിളുമാണ്, നല്ല ഭംഗിയാണ് കണ്ണ് കാണാനായിട്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് മീ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ. താങ്ക് യു ഫോർ വാച്ചിങ്.